ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖല്ലേ? ഞാൻ സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ ദുബായ് പോലെ ഇതിൻ്റെ ഒരു വീഡിയോ ആണ് ഗായ്സ് ഞാൻ എടുത്തതാണ്. സീഗൾസ് എല്ലാവരും ഇങ്ങനെ ഫ്ലൈ ചെയ്ത് വെള്ളത്തിൽ സ്വിം ചെയ്ത് നടക്കുകയാണ് ഗായ്സ്. കാരണം അവിടെ കുറച്ച് ആൾക്കാരെ ഫുഡ് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ബ്യൂട്ടിഫുള്ളായ ഒരു നമ്മുടെ മൈൻഡൊന്ന് കാമാക്കാൻ പറ്റിയൊരു കാഴ്ചയാണ് ഗായ്സ്. അവിടെ പോയി കഴിഞ്ഞാൽ ആബ്ര ബോട്ട് ഫെയറി നിങ്ങൾ മസ്റ്റായി ട്രൈ ചെയ്യണം ഗായ്സ്. ഇത് നെക്സ്റ്റ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. ബൈ.